ഓക്കെ, ഇതൊരു സാമ്പിൾ പിൻ ബാഡ്ജ് ആൻഡ് ഫ്രിഡ്ജ് മാഗ്നറ്റ് സാമ്പിൾ ബുക്ക്ലെറ്റാണ്. ബുക്ക്ലെറ്റ് അല്ല, ഇതൊരു സ്റ്റാൻഡാണ്. ഇതിൻ്റെ അകത്ത് ഓരോ ബാഡ്ജസ് ഉണ്ട്. ഫസ്റ്റ് ബാഡ്ജ് തുറന്ന് നോക്കുമ്പോൾ അറിയാം 44mm പിൻ ബാഡ്ജ് ഗ്ലോസി ലാമിനേഷൻ, അല്ലെങ്കിൽ നോർമൽ എന്ന് പറയും. അത് നേരെ തിരിച്ച് ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇത് തുറന്ന് നോക്കുമ്പോൾ 44mm ഫ്രിഡ്ജ് മാഗ്നറ്റ് വിത്ത് മാറ്റ് ലാമിനേഷൻ. അതേപോലെ ഇത് 58mm ഫ്രിഡ്ജ് മാഗ്നറ്റ് വിത്ത് സ്പോട്ട് യു വി. ഇത് കീ ചെയിനാണ്, 44mm കീ ചെയിൻ വിത്ത് ഓപ്പണർ. അതേപോലെ 58mm വിത്ത് മാറ്റ് ലാമിനേഷൻ. ഇത് വിത്ത് എംബോസ്ഡ് ഫോയിൽ, ഇത് ഫ്ലാറ്റ് ഫോയിൽ. എല്ലാം തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. ഇവിടെ 44mm ഫ്രിഡ്ജ് മാഗ്നറ്റ് വിത്ത് ഫ്ലാറ്റ് ഫോയിൽ, ടെംപ്ലേറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ടാവും, ടെംപ്ലേറ്റ് നമ്പർ 23. ഈ ഒരു ഇത് സ്റ്റാൻഡ് ആക്കാനായിട്ട് അതിൻ്റെ ബാക്കിലൊരു മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്കൊരു ഡിസ്പ്ലേ സ്റ്റാൻഡ് പോലെ വെക്കാനും പറ്റും. ബാക്കിലെ പീസ് ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതൊരു സ്റ്റാൻഡാവും. ഇങ്ങനെ നമുക്ക് ഒരു ഡിസ്പ്ലേ സ്റ്റാൻഡായിട്ട് വെക്കാനും പറ്റും. ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മളെ വെബ്സൈറ്റിൽ കൂടെ തന്നെ ഓർഡർ ചെയ്യാം. അതിൻ്റെ സ്റ്റെപ്സ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതൊരു സാമ്പിൾ ബുക്ക് ഓർഡർ ചെയ്യണതിൻ്റെ സ്റ്റെപ്സാണ്. പ്രിൻ്റ് ഓൺലൈൻ വെബ്സൈറ്റിൽ നമുക്ക് പ്രിൻ്റ് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പ്രിൻ്റ് പാർട്ട്നേഴ്സിൻ്റെ അവിടെ താഴെ പോകുമ്പോൾ സാമ്പിൾ ബുക്ക്ലെറ്റ്സ്, അത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് വിസിറ്റിംഗ് കാർഡ്, ടേബിൾ കലണ്ടർ സ്റ്റൈലുണ്ട്. ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആൻഡ് പിൻ ബാഡ്ജ് സ്റ്റാൻഡാണ്. അത് ക്ലിക്ക് ചെയ്ത് ആഡ് ടു ബാസ്ക്കറ്റ് അടിക്കുക. ആഡ് ടു ബാസ്ക്കറ്റ്, അത് തന്നെ 300 rupees പ്ലസ് ടാക്സ് ആണ്. ബാസ്ക്കറ്റിൻ്റെ കൂടെ ചെക്കൗട്ട് ഉണ്ട്, അടിയിൽ ചെക്കൗട്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറഞ്ഞ് സേവ് ചെയ്ത് വെക്കാം. പാസ്വേഡ് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ തവണ ഓർഡർ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ഇത് മൊത്തം എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഒരു ലോഗിൻ ID ക്രിയേറ്റ് ആവും. അത് ഒന്നുകിൽ കൊറിയർ ചെയ്യുക, അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് പിക്കപ്പ് ചെയ്യുകയാണെങ്കിൽ വിൽ പിക്കപ്പ് ഫ്രം ഷോപ്പ് കൊടുക്കുക. ഏത് ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ട കൊടുക്കുക. ടാക്സ് അടക്കാൻ വരുന്ന റേറ്റ് വരും. അത് നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ബാങ്ക് ത്രൂ ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ QR കോഡ് വഴി ഗൂഗിൾ പേ എല്ലാം വെച്ചിട്ട് പേ ചെയ്യാം, പ്രൊസീഡ് ടു പേയ്മെൻറ്റ് ചെയ്തത്. ഇതാണ് സ്റ്റെപ്സ് ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആൻഡ് പിൻ ബാഡ്ജ് സാമ്പിൾ സ്റ്റാൻഡ് ഓർഡർ ചെയ്യാൻ.